morning to all my dear students. How are you doing? I hope you all are doing great. Okay students, today I will start a new lesson, part 3 gel bank. Okay, part 3 gel bank. Okay, innathu nammude lesson inde perana gel bank. Gel bank ennathu endana oru haasya kadayana. Okay, nammude bankukale kurichittokke kettittund le. Appo endana ee gel bank ennu parnale gel nu chal enda water water bank. ओके इधर जल बैंक हास्य कथयी हास्य कथ ए कवि सोरी कथाकृति पेरे अशोक गुजराती ओके कथाकृति पेरान अशोक गुजराती कथाकृत ई हास्य कथ ए जल बैंक हास्य कथ ए ओके अब ई लेसन पर जल दौर्लभ्यते जल कवस्थ आवस्थ वाले मनोहर रीती अशोक गुजराती ई हास्य कथ नमुक का ओके नमुक जल न सेवे पाड़ा कल अब नम अत्यावश्यू और जल कवस्थ आवस्थ जल बैंक कथे कथाकृत नमुक का ओके अब ना बैंक पे बैंक नैश ट्रांसाशन वेट बैंक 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 कक्ष जल बैंक नमुक कल बैंक उद्देशिक नमें जल बैंक वी नमुक लभ्यवस्थ जल कल कलम बैंक वी नमुक कंगेवस्थ वाले हास्यपर अशोक गुजराती नमुक ई लेसन का नमुक कौ Okay students, all of you take your textbook and take page number 70. Part 3 Jal Bank. एक नगर में चिंतामणि नाम का एक व्यक्ति रहता था। उरी नगर तिले नगर मीनिंग सिटी उरी नगर तिले चिंतामणि एन्नर पेरुला उरी व्यक्ति तामसिच्चिरुन्नु उसका जैसा नाम था वैसे ही स्वभाव अदेहत्तिन्टे पेर एंगनेयानो अदुपोले तन्नेयान अदेहत्तिन्टे स्वभाव वह यदि किसी चीज में उलझ जाता तो उसकी चिंता करते करते सपने में गो जाता था एम टेंशन उलंज मीनिंग कंफ्यूस्ड एंते अद्भुम कंफ्यूस्ड आवाणी अच्छे चिंती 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 अद्हम स्वप्न का चिंती चिंती उपू अगे अद स्वप्न का शील आदन वह बैठे बैठे टेलीविजन पर समाचार देख रहा था अगले और दिवस अद टीवी എന്താണ് ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുക സമാചാർ മീനിങ് ന്യൂസ് ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു പഹലി ഗബർദി പാനിക്കി കില്ലത് സേ ലോക് ബൂന്ദ് ബൂന്ദ് കേ ലിയേ തരസ് രഹേ ഹേ അപ്പോൾ ആദ്യത്തെ ന്യൂസ് ആദ്യത്തെ ന്യൂസ് തന്നെ എന്തായിരുന്നു ആദ്യത്തെ ഗബർ മീനിങ് റിപ്പോർട്ട് ഓൺ ന്യൂസ് അപ്പോൾ ആദ്യത്തെ ന്യൂസ് തന്നെ എന്തായിരുന്നു പാനിക്കി കില്ലത് സേ പാനി എന്താണ് പാനി വെള്ളത്തിന്റെ ദൗർലഭ്യം കാരണം ജനങ്ങൾ ഓരോ തുള്ളി വെള്ളത്തിനു വേണ്ടിയിട്ട് എന്താണ് കേളിയെ തരസ്രഹിക്കുകയും വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു തുള്ളി വെള്ളം ഒരിറ്റു വെള്ളത്തിന് വേണ്ടിയിട്ട് ആളുകൾ കഷ്ടപ്പെടുന്നു എന്ന ഒരു ന്യൂസ് ആണ് ആദ്യം തന്നെ വന്നത് ബസ് ഫിർ ക്യാദ പിന്നെ എന്ത് ചെയ്യാന ചിന്താമണിക്കോ പാനിക്കി കില്ലത്തെ ബാരേമീൻ ജാൻക ചിന്ത ഹോനേ ലഗി അങ്ങനെ ചിന്താമണി എന്താ ചെയ്യ ചിന്താമണി വെള്ളത്തിന്റെ ആ ഷോർട്ടേജിനെ കുറിച്ച് ചിന്തിച്ച് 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 അങ്ങനെ എന്താണ് അദ്ദേഹത്തിന്റെ ആ ചിന്തയുടെ ആഴം കൊണ്ട് അദ്ദേഹത്തിന്റെ കണ്ണുകളെല്ലാം അടഞ്ഞുപോയി അതായത് അദ്ദേഹം ഉറങ്ങിപ്പോയി വഹ സപ്നം കി ദുനിയാ മേ ദേഖ്താ ഹേ കി ചപ്പേ ചപ്പേ പർ ജൽ ബാങ്ക് ഗുൽ ഗയേ ഹിം അങ്ങനെ അദ്ദേഹം നല്ല ഉറക്കത്തിലായി നമ്മൾ ആഴത്തിൽ ഉറങ്ങുമ്പോഴാണ് നമ്മൾ കുറെ സ്വപ്നങ്ങൾ കാണുന്നത് അല്ലേ അങ്ങനെ അദ്ദേഹം നല്ല അദ്ദേഹത്തിന്റെ ഉറക്കത്തിന്റെ ആ ചിന്തയുടെ ആഴെന്ന് പറഞ്ഞ അദ്ദേഹം അങ്ങനെ കിടന്നു കിടന്ന് ഉറങ്ങിപ്പോയി അങ്ങനെ അദ്ദേഹം കാണുന്നു സ്വപ്നത്തിൽ കാണുന്നത് എന്താണ് ഓരോ ആ ദുനിയ ലോകത്തിലെ എല്ലായിടത്തും എന്താണ് ഓരോ മുക്കിലും മൂലയിലും എല്ലാം ജൽ ബാങ്ക് തുറന്നിരിക്കുന്നു അഗർ ആപ്കോ മുഹല്ലെ വാലോം സേ കുച്ച് സ്യാദാ പാനി മിൽ ഗയാ ഹേ തോ ചിന്താകി കോയി ബാത്ത് നഹി അപ്പോ ഇപ്പൊ എല്ലായിടത്തും നമ്മുടെ എ ടി എം കൗണ്ടർ ഒക്കെ തുറന്ന പോലെ ബാങ്കുകൾ എല്ലായിടത്തും ഉള്ള പോലെ ഇവിടെ എല്ലായിടത്തും ജൽ ബാങ്ക് ആണ് തുറന്നിരിക്കുന്നത് ഇപ്പോ Then, अगर आपको मुहल्ले वालों मुहल्ला मीनिंग स्ट्रीट मुहल्ले वालों अवे ता जन अब अथवा निग्रामवास कई कूड़ल जलम कौ
चिंता को कोई बात नहीं നിങ്ങൾക്ക് പെട്ടെന്ന് എന്താണ് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല जाइए और उसे बैंक में जमा कर दीजिए वरू कूड़ल वेल नि कई वरू एंण उसे बैंक में जमा कर दीजिए बैंक वन अब डेपोसीटू इं ना कई कूड़ा पैसे नई वो इले नाम बैंक डेपोसीटे अब नि ग्रामवास कई कूड़ल जल नि कई अब नि कई वे वेस्ट आकंड अब बैंक नमुक डेपोसीटे अगर आपको 10 बाल्टी ज्यादा पानी मिल गया है तो शुद्धता की जांच के बाद बच्चा पानी बैंक के लॉकर में आपके नाम से रख दिया जाएगा अब अथवा कूड़ल पत् दस बाल्टी मिनी बकट इप पत् बट वे कूड़ल कई अब एंतना 10 बकट वे कई कूड़ल नि विषम वे अब अद बैंक अंबा नाम बैंक गोल्ड लोकर फस्ट नाम अब प्यूरीटी टेस्ट आ प्यूरीटी टेस्ट अब स्वर्ण गोल्ड आ रोल्ड गोल्ड आस्टे अशेष नाम लोकर डेपोसीटे आदमी कूड़ल नि पत् बट वे अद प्यूरीटी टेस्ट अशेष नाम लोकर नम्बे पेर नमक डेपोसीटे बैंक की इमारत के ऊपर बड़ी बड़ी टंकिया हे अब बैंकि ഇപ്പോ നമ്മൾ ഇപ്പോ പണമാണ് ബാങ്കിൽ നമ്മൾ സാധാരണ നമ്മൾ ക്യാഷ് ആണ് ബാങ്കിൽ നമ്മൾ ട്രാൻസാക്ഷൻ നടത്താനായിട്ട് ഉപയോഗിക്കുക ഇവിടെ എന്താണ് എന്താണ് പൈസയ്ക്ക് പകരം എന്തായിരിക്കും വെള്ളമാണ് നമ്മൾ കൂടുതൽ ട്രാൻസ് എന്താണ് കൂടുതലായിട്ട് നമ്മൾ ട്രാൻസാക്ഷൻ നടത്തുന്നത് ഓക്കേ അപ്പോൾ ബാങ്കിക്ക് ഇമാരത്തിക്ക് ഇപ്പോ ബാങ്കിന്റെ ആ ബിൽഡിംഗിന്റെ മേലെ എന്താണ് വലിയ വലിയ ടാങ്കുകൾ ഉണ്ട് वे सून बी दें इन ना बैंक डेपोसीटे अब अंदाव नमुक इंट्रस्ट तरह ना वे नमक इंट्रस्ट कावधि जमा योजना में साल भर बात पानी की 10 बाल्टियों के बदले 12 बाल्टी अदायद नाम फिक्स्ड डेपोसीटे आ फिक्स्ड नमक निश्चित कलवोट नाम फिक्स्ड डेपोसीटे अब नमक इंट्रस्ट क അപ്പോൾ അതിനു പകരം ഇപ്പോ നമ്മൾ 10 ബക്കറ്റ് വെള്ളമാണ് അവിടെ നമ്മൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ അത് ഒരു വർഷം കഴിയുമ്പോൾ എത്രയായിട്ട് നമുക്ക് 12 ബക്കറ്റ് ആയിട്ട് നമുക്ക് അത് തിരിച്ചു കിട്ടുന്നു സൗദ മഹംഗാസ് നഹിഹെ എന്താണ് ഈ ബിസിനസ് അത്ര കോസ്റ്റ്ലി ഒന്നല്ല നമുക്ക് എത്ര ലാഭമുള്ള ബിസിനസ് തന്നെയാണ് അല്ലേ വൈസേബി ആജ്കൽ ജിൻകെ പാസ് പാനി ഹെ वे पानी दार हो रहे हे इन इन कल आज कल आईलो कूड़ल वेलवे नानी दार कूड़ल पैस कूड़ल धन कई धनिक कूड़ल पैस धनिक समूह उयर्न पोसीशन अदाय कूड़ल जमीन भूमि जमीनदार अवड़े इन कल इवे കൂടുതല് വെള്ളമാരുടെ കയ്യിലാണോ ഉള്ളേ അവരെയാണ് നമ്മൾ പാനീദാർ എന്ന് പറയുന്നത് അവർക്കായിരിക്കും സമൂഹത്തിന്റെ മുൻപിൽ കൂടുതൽ നല്ല ഉയർന്ന പൊസിഷൻ കിട്ടുന്നത് യഹ തോ ആം ജനതാ ഹേ തോ ജോ പാനി പാനി ഹോ രഹി ഹേ ബിനാ പാനി കേ എന്നാൽ സാധാരണ ആളുകൾ അധികം വെള്ളം കയ്യിലില്ലാത്ത ആളുകൾക്ക് എന്ത് ചെയ്യും അവരെ എന്താണ് അവർക്ക് സമൂഹത്തിന്റെ മുൻപിൽ അവർ അടിച്ചമർത്തപ്പെടുകയാണ് എന്തുകൊണ്ടാണ് അവരുടെ കയ്യിൽ വെള്ളമില്ല അവിടെ ഇപ്പോ ഇന്നത്തെ സമൂഹത്തിൽ ഈ ഇപ്പോ ചിന്താമണി സ്വപ്നം കാണുന്ന ആ സമയത്താണെങ്കിൽ ആരുടെ കയ്യിലാണ് കൂടുതൽ വെള്ളമുള്ളത് അവരാണ് സമൂഹത്തിന്റെ മുൻപിൽ ഉയർന്ന പൊസിഷനിൽ നിൽക്കുന്നത് പൈസ അല്ല അതായത് എന്താണ് വെള്ളം കയ്യിലില്ലാത്ത സാധാരണ ആളുകൾ എപ്പോഴും സമൂഹത്തിൽ എന്താണ് അടിച്ചമർത്തപ്പെടുകയാണ് എന്തുകൊണ്ടാ അവരുടെ കയ്യിൽ വെള്ളമില്ല അങ്ങനത്തെ ഒരു അവസ്ഥയെ ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് വെള്ളമില്ലാത്ത ഒരു അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല അല്ലേ അപ്പോൾ എന്താണ് നമ്മൾ ജലം വെള്ളങ്ങളെ വെള്ളം പാഴാക്കരുത് അത് മാക്സിമം ഉപയോഗിക്കുക അതായത് ശരിയായ രീതിയിൽ തന്നെ വെള്ളം ഉപയോഗിക്കുക ദുരുപയോഗം ചെയ്യരുത് ഇപ്പോ നമുക്ക് വെള്ളമൊന്നുമില്ലാതെ നമുക്ക് ആ അവസ്ഥയെക്കുറിച്ച് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല
ओके അങ്ങനത്തെ ഒരു അവസ്ഥ വരരുത് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ ഓക്കേ ഓക്കേ സ്റ്റുഡന്റ്സ് അപ്പോൾ ഇതുവരെയാണ് ടീച്ചർ എന്ന് എടുക്കുന്നത് അപ്പോൾ നാളത്തെ ക്ലാസ് ഡിസിഎസ് ന് മുൻപായിട്ട് എല്ലാവരും ഈ പാരഗ്രാഫ് 5 times അറ്റ്ലീസ്റ്റ് റീഡ് ചെയ്തിട്ട് വരണം ടീച്ചർ റീഡ് ചെയ്യിപ്പിക്കും ഓക്കേ ടുഡേസ് ക്ലാസ് ഈസ് ഓവർ താങ്ക് യു ഹാവ് എ നൈസ് ഡേ